കവിത മലയാള മഹിമ. ആ കവിത എഴുതാനുള്ള പ്രധാന കാരണം കേരള നാടിൻ്റെ ഉത്ഭവം മലയാള ഭാഷയിലൂടെയും അതുപോലെ തന്നെ കേരം തിങ്ങുന്ന നാടെന്നും അല്ലെങ്കിൽ ചേരന്മാർ ഭരിച്ച ചേരവംശം ഭരിച്ചു എന്ന് ഓർമ്മപ്പെടുത്തലും അതുമാത്രമല്ല ഭൃഗുരാമൻ അല്ലെങ്കിൽ പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയതാണ് നമ്മുടെ കേരള നാട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ മലയാള മഹിമ എന്ന കവിത ഞാൻ എഴുതാനുള്ള പ്രധാന ചേതോവികാരവും അല്ലെങ്കിൽ എഴുതാനുള്ള പ്രധാന കാരണവും. ദ്രാവിഡമുത്തുകളിഴ കെട്ടിയിടും മലയാളത്തേൻ മൊഴിയേ, തുയിലുകളുണരും തരളിതനാദം മലയാളത്തേൻ മൊഴിയേ, എൻ മലയാളത്തേൻ മൊഴിയേ. ദ്രാവിഡമുത്തുകളിഴ കെട്ടിയിടും മലയാളത്തേൻ മൊഴിയേ, തുയിലുകളുണരും തരളിതനാദം മലയാളത്തേൻ മൊഴിയേ, എൻ മലയാളത്തേൻ മൊഴിയേ. ഭൃഗുരാമൻ കഥ പേറും മണ്ണിൽ ചരിതമുണർത്തും മൊഴികൾ, കേരം വളരും കേരള നാട്ടിൻ കവിത വിടർത്തും മൊഴികൾ. ചേരനാടിൻ ഗരിമകൾ തിങ്ങും പഴമയുണർത്തും മൊഴികൾ, ശ്രീരാമനിലും തുഞ്ചനിലുണരും തേന്മഴയാകും മൊഴികൾ. കഥകളി മുദ്രകൾ കഥകൾ പറയും കരളിൽ വാഴ്ത്തും മൊഴികൾ, സുരവ്യഞ്ജന സുരഭിലമാക്കും മലയാളത്തിൻ മഹിമേ, സാഗരസുന്ദര കാഴ്ചകൾ പേറും മലയാളത്തേൻ മൊഴിയേ, എൻ മലയാളത്തേൻ മൊഴിയേ. ദ്രാവിഡമുത്തുകളിഴ കെട്ടിയിടും മലയാളത്തേൻ മൊഴിയേ, തുയിലുകളുണരും തരളിതനാദം മലയാളത്തേൻ മൊഴിയേ, എൻ മലയാളത്തേൻ മൊഴിയേ. സമത്വ സുന്ദര മലയാളം. മലയാള ഭാഷാ സ്നേഹി എന്ന നിലയിൽ ഈ കവിത എഴുതാനുള്ള പ്രധാന കാരണം ആധുനിക കവിത്രയവും പ്രാചീന കവിത്രയവും മലയാള ഭാഷയുടെ ഒരു പ്രധാന ഘടകമാണ്. അവർ നൽകിയ ഊർജ്ജമാണ് ഇന്നത്തെ കവികൾക്കും അവരുടെ സൃഷ്ടികളിലൂടെ എഴുതാനുള്ള പ്രചോദനം ഉണ്ടായത്. അതിൽ നിന്നും ഉണ്ടായ ഒരു എഴുത്താണ് സമത്വ സുന്ദര മലയാളം. ഈ കവിത കേരള സർക്കാരിൻ്റെ വിദ്യാഭ്യാസ ചാനലായിട്ടുള്ള വിക്ടേഴ്സ് ചാനൽ കൊറോണ കാലത്ത് ഈ കവിത പാഠ്യവിഷയമായിട്ട് ചൊല്ലുകയും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമായിട്ട് ഞാൻ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന കവിതയാണ് സമത്വ സുന്ദര മലയാളം. സമത്വ സുന്ദര ഭൂമിയിൽ നിന്നും പടുത്തുയർത്തുക മലയാളം, കവികൾക്കൊപ്പം കാലം നമ്മെ കരുത്തരാക്കും മലയാളം, കരുത്തരാക്കും മലയാളം. ആദിമദ്രാവിഡ ഭാഷയിൽ നിന്നും ഉയിർ കൊണ്ടങ്ങനെ മലയാളം, അരുവികളൊഴുകും കളകളനാദം സലില സമൃദ്ധം മലയാളം, സലില സമൃദ്ധം മലയാളം. തുഞ്ചൻ നൽകിയ അക്ഷരമെല്ലാം ഊട്ടി വളർത്തിയ മലയാളം, കുഞ്ചൻ തുള്ളിയ ഫലിത സമൃദ്ധിയിൽ മുങ്ങിനിവർന്നൊരു മലയാളം, മുങ്ങിനിവർന്നൊരു മലയാളം. വഞ്ചിപ്പാട്ടിൻ ഈരടിയെല്ലാം കൊഞ്ചി വളർത്തിയ മലയാളം, കൊഞ്ചി വളർത്തിയ മലയാളം. ആശാൻ നൽകിയ ആശയലോകം ആത്മാവാക്കിയ മലയാളം, ആത്മാവാക്കിയ മലയാളം. ഉള്ളൂർ നൽകിയ ഉജ്ജ്വല ശബ്ദം ഉരകല്ലാക്കിയ മലയാളം,
ഉരകല്ലാക്കിയ മലയാളം. വള്ളത്തോളിൻ വാഗ്മയമെല്ലാം വസന്തമാക്കിയ മലയാളം, വസന്തമാക്കിയ മലയാളം. സമത്വസുന്ദര ഭൂമിയിൽ നിന്നും പടുത്തുയർത്തുക മലയാളം. കവികൾക്കൊപ്പം കാലം നമ്മെ കരുത്തരാക്കും മലയാളം, കരുത്തരാക്കും മലയാളം, കരുത്തരാക്കും മലയാളം, കരുത്തരാക്കും മലയാളം. സ്വാർത്ഥർ എന്നൊരു കവിതയാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. ഈ തലമുറയിലും അല്ലെങ്കിൽ പഴയ തരത്തിലും എല്ലാവരും സ്വാർത്ഥന്മാരാണ്, ഞാൻ ഉൾപ്പെടുന്ന സമൂഹം. അപ്പോൾ ആ സ്വാർത്ഥത സമൂഹത്തിൽ നിന്നും മാറണം എന്നൊരു കാഴ്ചപ്പാടിലൂടെ എഴുതിയൊരു ചെറിയൊരു കവിതയാണ് സ്വാർത്ഥർ എന്നൊരു കവിത. അർത്ഥമതിനുടമയായി തീരുവാൻ അനർത്ഥമതു ചെയ്വതു പാരിൽ, അപരനു പങ്കിടാൻ മനമില്ലാത്തവർ അന്യത്വബോധമുദിക്കും സ്വാർത്ഥർ. അല്പനാമിവനെളിമയില്ല ധരണിയിൽ, അല്പായുസ്സെന്ന ബോധമില്ല ചിന്തയിൽ. കളവുനാവിൽ പുരട്ടി മുതലെടുക്കും ചിലർ, കരുണ വറ്റി വരണ്ടി ജീവിതവും. തൻ്റെ തൻ്റെയെന്നു വിളമ്പി വീമ്പിളക്കും ചിലർ, തൻ്റെടിയല്ലെന്ന് ചൊല്ലി നടക്കും ചിലർ. കർമ്മം പിഴച്ച നരജന്മമായി ഭൂവിൽ, കർമ്മി നരകജന്മമായി ഭൂവിൽ. ക്ഷണിച്ച ജീവിതമെന്നു ധരിപ്പവനെന്നും ക്ഷണികമല്ലേയെന്നു ധരിക്കേണമെന്നും. അർത്ഥമതിനുടമയായി തീരുവാൻ അനർത്ഥമതു ചെയ്വതു പാരിൽ, അപരനു പങ്കിടാൻ മനമില്ലാത്തവർ അന്യത്വബോധമുദിക്കും സ്വാർത്ഥർ. കവിത അമ്മയ്ക്കൊരുമ്മ. നമ്മുടെ തലമുറ അമ്മയെ സ്നേഹിക്കാതെ അമ്മയുടെ പരിലാളന മറന്ന ഒരു തലമുറയിലൂടെ മക്കൾ പോകുമ്പോൾ ആ ഒരു ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ അവരോ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുക. നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ഉമ്മ കൊടുക്കാറുണ്ട്. പക്ഷേ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുമ്പോൾ ആ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന സ്നേഹം നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം. ആ ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു കവിത ഞാൻ എഴുതാനുള്ള പ്രധാന കാരണം. അമ്മയ്ക്കൊരുമ്മ. അമ്മയ്ക്കൊരുമ്മ നൽകുവാൻ ചന്ദ്രനെപ്പോലെ തഞ്ചത്തിൽ പുഞ്ചിരിക്കും കുഞ്ഞിളം പൈതൽ. ലോകത്തിനമൃതമായും സന്ധ്യയ്ക്കു നിറദീപമായും അമ്മയെന്നുള്ളിൽ വിളങ്ങിയിടണം. അമ്മ തൻ മടിയിൽ പിറന്നവരെല്ലാം തെരുവിൻ്റെ മക്കളായി മാറുന്ന കാലം. പൈതലാം നമ്മെ കൈത്താങ്ങി വളർത്തിയിടാം, വാർദ്ധക്യമേറിടുമ്പോൾ അവർക്കൊരു കൈത്താങ്ങായി മാറിടാം. പേറ്റുനോവിൻ്റെ നൊമ്പരരാവിൽ പോലും പാറിപ്പറക്കുവാൻ പഠിപ്പിക്കുന്നയമ്മ. മാതൃത്വം പിറവികൊണ്ട ഭൂമിയിൽ മാനവഹൃത്തിലെന്നും സ്നേഹവാത്സല്യം. മാതൃത്വമെന്ന മാഹാത്മ്യസത്യം മാലോകർക്കെന്നും ഹൃദയമന്ത്രം. ആദ്യാക്ഷരം നുകരുന്ന വേളയിൽ ആർദ്രതയൂറുന്ന സർവം സഹയത്രേ. ജീവിതത്തിൽ
സ്വന്തമാക്കുവാൻ നന്മ നമുക്കൊന്നേയുള്ളു ഭൂമിയിൽ, അമ്മയെന്ന രണ്ടക്ഷരം. ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ നന്മ നമുക്കൊന്നേയുള്ളു ഭൂമിയിൽ, അമ്മയെന്ന രണ്ടക്ഷരം. കവിത യാത്ര. മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ ഒരു യാത്ര ജീവിതാവസാനമുണ്ട്. അത് ഏതു മനുഷ്യനുമുണ്ട്. ആ ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു കവിത, യാത്ര എന്നൊരു കവിത. പോകുവാനുണ്ടിനി ഒരു ദൂരയാത്ര, പോകാൻ കൊതിക്കുന്ന ദീർഘയാത്ര, പോയേ മതിയാകൂ ആ പുണ്യയാത്ര, പോകുമ്പോളൊന്നും കരുതാനുമില്ല. പോകുവാനുണ്ടിനി ഒരു ദൂരയാത്ര, പോകാൻ കൊതിക്കുന്ന ദീർഘയാത്ര, പോയേ മതിയാകൂ ആ പുണ്യയാത്ര, പോകുമ്പോളൊന്നും കരുതാനുമില്ല. പഠിച്ചതെല്ലാം ജീവിതമാർഗമല്ല, പോയ കാലങ്ങൾ ഇനി കൂടെ വരില്ല. പുകഴ്ത്തി പറയാനാരും തുനിയില്ല, പോരായ്മകളിലോ പരിഭവവുമില്ല. പോയി വരാമെന്ന പ്രിയ വാക്കുമില്ല, പോകുന്നവർ പോകുമതിൽ തർക്കവുമില്ല. പോകുവാനുണ്ടിനി ഒരു ദൂരയാത്ര, പോകാൻ കൊതിക്കുന്ന ദീർഘയാത്ര, പോയേ മതിയാകൂ ആ പുണ്യയാത്ര, പോകുമ്പോഴൊന്നും കരുതാനുമില്ല. കവിത അപ്പൂപ്പൻ താടി. നമ്മുടെ നാട്ടിൻപുറത്ത് കുട്ടിക്കാലത്ത് അപ്പൂപ്പൻ താടിയെ തേടി പോകുന്ന ഒരു ഗ്രാമഭംഗിയുണ്ടായിരുന്നു. ആ ഗ്രാമഭംഗിയെക്കുറിച്ച് ഞാൻ എഴുതിയ ഒരു ഓർമ്മപ്പെടുത്തൽ കുട്ടിക്കവിതയാണ്, അല്ലെങ്കിൽ ബാലകവിതയാണ് അപ്പൂപ്പൻ താടി. കാറ്റിൽ പാറി വരുന്നതു കണ്ടോ, മെല്ലെയൊളിച്ചു വരുന്നതു കണ്ടോ, കാറ്റിൽ പാറി വരുന്നതു കണ്ടോ, മെല്ലെയൊളിച്ചു വരുന്നതു കണ്ടോ, അഴകിൻ ശീലക്കുടയും ചൂടി അപ്പൂപ്പൻ താടിക്കെന്തൊരു ചന്തം. എത്ര ദൂരം നീ യാത്രകൾ ചെയ്തു, ഇത്തിരി നേരം കൂടാമോ, കുഞ്ഞിക്കഥകൾ ചൊല്ലാമോ, കുറുമ്പു പാട്ടുകൾ പാടാമോ. പുഞ്ചപ്പാടം കണ്ടോ നീ, പുഞ്ച കിളിയെ കണ്ടോ നീ, പുഴകൾ താണ്ടി വരുമ്പോൾ നീ പരൽമീനുകളെ കണ്ടോ നീ. പുതുമഴയെങ്ങാനും വന്നു പോയാൽ പുലരിയിൽ തന്നെ കൂടണയും. പല വഴി താണ്ടി ഞാൻ വന്നിടാം, പലകുറി നിങ്ങളിലെത്തിയിടാം. കാറ്റിൽ പാറി വരുന്നതു കണ്ടോ, മെല്ലെയൊളിച്ചു വരുന്നതു കണ്ടോ, അഴകിൻ ശീലക്കുടയും ചൂടി അപ്പൂപ്പൻ താടിക്കെന്തൊരു ചന്തം. കാറ്റിൽ പാറി വരുന്നതു കണ്ടോ, മെല്ലെയൊളിച്ചു വരുന്നതു കണ്ടോ, അഴകിൻ ശീലക്കുടയും ചൂടി അപ്പൂപ്പൻ താടിക്കെന്തൊരു ചന്തം. പ്രഥമ വിദ്യാലയം. നമ്മുടെ വിദ്യാലയ ഓർമ്മകളെക്കുറിച്ച് ഗതകാല സ്മരണയായിട്ട് പറയുന്ന ഒരു ചെറിയൊരു കവിതയാണ് പ്രഥമ വിദ്യാലയം. മനതാരിലിന്നും നിറഞ്ഞു നിൽപ്പൂ
ഓരോ ഗുരുമുഖവും അറിവിൻ നിറവായി. ബാല്യകൗമാര ലോഭങ്ങളത്രയും ബാലപാഠങ്ങളിൽ പഠിച്ചിരുന്ന കാലം. ഓർമ്മയിൽ മായാത്ത പാഠങ്ങളെല്ലാം ഓർക്കുമ്പോൾ നന്മമരം പൂത്ത കാലം. അതിരുകളില്ലാത്ത സൗഹൃദം നൽകിയും അറിവിൻ ജാലകപ്പടിയിലിരുന്നതും ഒത്തിരി സ്വപ്നങ്ങൾ കാണുവാനത്രയും ജീവിത പുസ്തക താളിലെ കുഞ്ഞുപീലിയും. ഒത്തിരി സ്വപ്നങ്ങൾ കാണുവാനത്രയും ജീവിത പുസ്തകത്തിലെ കുഞ്ഞുപീലിയും. മതവൈരികളില്ലാത്ത നന്മയാം മാതൃഭാഷയെ കുടിയിരുത്തിയ കാലം. മഷിത്തണ്ടിൻ മണമുള്ള പാടമുറിയിൽ മരിക്കാത്ത ഓർമ്മതൻ ബാല്യകാലം. ഹൃദയങ്ങളിൽ നിന്നു ഞാൻ പിരിഞ്ഞിടുമ്പോൾ നിധി തേടിയെങ്ങോ പറന്നു പോകും കാലം. ഹൃദയങ്ങളിൽ നിന്നു ഞാൻ പിരിഞ്ഞിടുമ്പോൾ നിധി തേടിയെങ്ങോ പറന്നു പോകും കാലം. മഴയെന്ന രണ്ടക്ഷരം ഈ കവിത എഴുതാനുള്ള പ്രധാന കാരണം, മഴയ്ക്ക് രണ്ട് ഭാവമുണ്ട്. നമ്മൾ മഴ കൂടുതലായി പെയ്താലും നമ്മളതിനെ കുറ്റം പറയാറുണ്ട്. മഴയില്ല, വരണ്ട അവസ്ഥയിലാകുമ്പോഴും മഴയില്ല എന്ന അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും? മഴ കിട്ടുന്നില്ല എന്നൊരു തീവ്രതയിൽ. അതാണ് മഴ എന്ന രണ്ടക്ഷരം എന്ന ശീർഷകത്തിൻ്റെയും ആ കവിത ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. മഴ എന്ന രണ്ടക്ഷരം. കാലത്തു ഞാൻ കണ്ടൊരാക്കാർമുകിൽ കാലൊച്ചയോടെ നടന്നു. കാടിൻ്റെ മക്കളെ, കടലിൻ്റെ മക്കളെ, നാടു കാണാൻ വന്നെത്തി ഞാൻ വീണ്ടും. താനേ പൂവിട്ട സ്വപ്നങ്ങളൊക്കെയും താഴേക്കൊഴുകി പോയിരിക്കാം. കുന്നോളം സ്വപ്നങ്ങൾ കാണാം നമുക്കിന്ന്, കുന്നിക്കുരുവോളം കിട്ടിയേക്കാം, കുന്നിക്കുരുവോളം കിട്ടിയേക്കാം. കടലിനക്കരെ എനിക്കൊരു സ്വപ്ന സൗധമുണ്ട്. നീന്തുവാനറിയില്ല, നീലാകാശമറിയില്ല. മഴവില്ലിൻ്റെ സ്വപ്നങ്ങളെല്ലാം മനതാരിൽ മറഞ്ഞിരിക്കുന്നു എത്രേ. മന്ത്രതന്ത്ര വിദ്യകൾക്കെല്ലാം തന്ത്രശക്തി ഫലിക്കുന്നു എത്രേ. മന്ത്രിമാർക്കെല്ലാം തന്ത്രവിദ്യ വലിക്കുന്നുവെന്നോ. അധികാരികൾക്കു മാത്രമായി എത്തുന്ന അലങ്കാരം അഹങ്കാരിയായി മാറിയേക്കാം. മനതാരിൽ മമതയുണ്ടായിരുന്നുവെങ്കിൽ മാനത്തെ മഴ തന്നെ മാറിയേക്കാം. മനതാരിൽ മമതയുണ്ടായിരുന്നു എങ്കിൽ മാനത്തെ മഴ തന്നെ മാറിയേക്കാം, മാനത്തെ മഴ തന്നെ മാറിയേക്കാം. കവിത പൂത്തുമ്പി. ഈ ഒരു കവിത എഴുതാനുള്ള പ്രധാന കാരണം, ഞാൻ എൻ്റെ നാട്ടിലൂടെ നടന്നു പോയപ്പോൾ ഒരു തുളസിയുടെ പുറത്ത് തുമ്പി ഇരിക്കുന്നു. ആ തുമ്പിയെ കണ്ട് തുമ്പിയുടെ ഓർമ്മകൾ നമുക്കറിയാം. തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുകയും അല്ലെങ്കിൽ ആ ഗ്രാമപ്രദേശത്തിൽ തുമ്പിയെ പിടിക്കുവാൻ വേണ്ടി നമ്മൾ ഓടുന്നതൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശത്തിലെ ഓർമ്മകളാണ്. ആ ഓർമ്മകൾ വെച്ചുകൊണ്ടാണ് ഞാൻ എഴുതിയ ഒരു കവിതയാണ്, ബാലകവിതയാണ് പൂത്തുമ്പി എന്നൊരു കവിത. കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ബാലകവിത. വിണ്ണിൽ പാറി നടക്കും തുമ്പി, മണ്ണിൽ ചേറു കിളയ്ക്കും തുമ്പി. വർണ്ണച്ചിറകിൽ പാറി നടക്കും, സ്വർണ്ണച്ചിറകിൽ തിങ്ങി നടക്കും. കുട്ടികൾ നിന്നെ തപ്പി നടക്കും, കല്ലുകൾ പലതും ചുമപ്പിക്കും. തോളിലുമുണ്ടേ നിറഭേദങ്ങൾ, തൊലിയിലുമുണ്ടേ നിറഭേദങ്ങൾ. തുളസിപ്പൂവിൻ നിറമുണ്ടേ, തേനിൻ ഗന്ധം മണമുണ്ടേ. ചെല്ലക്കാറ്റിൽ പാറി നടക്കും ഓണപ്പൂക്കൾ വരവായി.
തുമ്പകൾ പൂക്കും കാലത്ത് തുമ്പികൾ പാറും നേരത്ത് മിന്നും മിന്നിപ്പാറി നടക്കും ചില്ലച്ചിറകിലെ പൂത്തുമ്പി സ്വപ്നച്ചിറകിൽ പാറി നടക്കും കുഞ്ഞിച്ചിറകാം പൂത്തുമ്പി സ്വപ്നച്ചിറകിൽ പാറി നടക്കും കുഞ്ഞിച്ചിറകാം പൂത്തുമ്പി വിണ്ണിൽ പാറി നടക്കും തുമ്പി മണ്ണിൽ ചേറുകിളയ്ക്കും തുമ്പി വർണ്ണച്ചിറകിൽ പാറി നടക്കും സ്വപ്നച്ചിറകിൽ തിങ്ങി നടക്കും കുട്ടികൾ നിന്നെ തപ്പി നടക്കും കല്ലുകൾ പലതും ചുമപ്പിക്കും തോളിലുമുണ്ടേ നിറഭേദങ്ങൾ തൊലിയിലുമുണ്ടേ നിറഭേദങ്ങൾ തുളസിപ്പൂവിൻ നിറമുണ്ടേ തേനിൻ ഗന്ധം മണമുണ്ടേ ചെല്ലക്കാറ്റിൽ പാറി നടക്കും ഓണപ്പൂക്കൾ വരവായി തുമ്പകൾ പൂക്കും കാലത്ത് തുമ്പികൾ പാറും നേരത്ത് മിന്നും മിന്നിപ്പാറ് നടക്കും ചില്ലച്ചിറകിലെ പൂത്തുമ്പി സ്വപ്നച്ചിറകിൽ പാറി നടക്കും കുഞ്ഞിച്ചിറകാം പൂത്തുമ്പി. ഇങ്ങനെ നമ്മുടെ സ്വപ്നച്ചിറകുകളായിട്ട് കുട്ടികൾ വളരട്ടെ. APJ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ അഗ്നിച്ചിറകുകൾ പോലെ നമ്മുടെ കുഞ്ഞു ചിറകുകളായിട്ട് കുട്ടികൾ ഓരോ ഡിവിഷനായിട്ട് 10ാം ക്ലാസ് +2 ഒക്കെ കഴിഞ്ഞ് ഉയർന്ന നിലയിലേക്ക് എത്തണം എന്ന രീതിയിലാണ് അങ്ങനെ സ്വപ്നച്ചിറകുകളായിട്ട് കുട്ടികൾ വളരട്ടെ ഈ ഗ്രാമഭംഗിയിലൂടെ കവിത പറയാൻ ശ്രമിച്ചത്.